नमस्कार कंपरामायण तोल्पावकूत सीतान्वेषण भागम इति सुग्रीवन सीतान्वेषण हनुमान जांबवान नीलन अंगद मुदायल तेक् भाग सीधे अन्वेषिक्वान वेंडी विडुन्नु कूडे रेंडु वेल्लम पडकळेयुम अयक्कुन्नु ओरु मासम 30 दिवसत्तिन्टे उळ्ळिल सीधे कंडालुम कंडिल्लेंकिलुम मडंगि वरणम सुग्रीवाज्ञयाण एन्नु परंजे विडुन्नु प्रत्येकम हनुमाने श्रीरामस्वामिये काणुवान अयक्कुन्नु हनुमान पोयि ശ്രീരാമദേവനെ വണങ്ങി നിൽക്കുന്നു സീതയെക്കുറിച്ചുള്ള വിവരണങ്ങൾ അടയാളങ്ങൾ എളുപ്പം മനസ്സിലാക്കാൻ വേണ്ടിയുള്ള കുറി അടയാളങ്ങൾ ശ്രീരാമദേവൻ പറഞ്ഞു കൊടുക്കുന്നു കൂടാതെ കണയാഴി ആയ മോതിരത്തെയും ഹനുമാനെ ഏൽപ്പിച്ച് നീ ഞാനായി പോയി വരിക എന്ന് പറഞ്ഞു അനുഗ്രഹിക്കുന്നു എല്ലാവരും സീതാന്വേഷണത്തിനായി കൃഷ്ണകേന്ദ്രത്തിൽ നിന്ന് പുറപ്പെട്ട പല പല ഭാഗങ്ങളിൽ കൂടിയെല്ലാം നടന്ന് അവസാനം ഏറ്റവും അവസാനം സാഗരതീരം വരെ എത്തിച്ചേരുന്നു സാഗരതീരം കണ്ടപ്പോൾ എല്ലാവരും നിരാശരായി ഇനി നമുക്ക് അന്വേഷിക്കുവാൻ സ്ഥലം ബാക്കിയൊന്നുമില്ല നമുക്കൊരു കാര്യം ചെയ്യാം ശ്രീരാമസ്വാമിയുടെ കാര്യമായി ജീവൻ തന്നെ ബലികൊടുത്ത ജടായുവിനെ പോലെ നമുക്കും ഈ സാഗരതീരത്തിൽ കിടന്ന് മരിക്കാമെന്ന് പറഞ്ഞു എല്ലാവരും സൂര്യദേവരെ നോക്കി മലന്നു കിടക്കുന്നു ഇത് ഈ പറഞ്ഞത് അടുത്തുള്ള കല്ലുകൾക്കിടയിൽ ഇരിക്കുകയായ സമ്പാദി കേട്ട് ചാടി ചാടി ഇവരുടെ അടുത്ത് വന്ന് നിങ്ങൾ ആരാണ് ജടായുദേവരെക്കുറിച്ച് നിങ്ങളിപ്പോൾ എന്താണ് പറഞ്ഞത് ജടായുദേവർ എൻ്റെ സഹോദരനാണ് ചരിത്രം മുഴുവൻ കേൾക്കണമെന്ന് പറയുന്നു ജാംബുവാൻ പറയുന്നു രാവണൻ സീതാദേവിയെ കളവ് ചെയ്ത് കൊണ്ടുപോകുമ്പോൾ ജടായു തടുത്തു വെട്ടിയുദ്ധം അന്യോന്യം യുദ്ധം ചെയ്തു അവസാനം ചന്ദ്രകാസമായ വാളായുധമെടുത്ത് രാവണൻ വെട്ടി പക്ഷരഹിതനായി ഭൂമിയിൽ വീഴ്ത്തുന്നു ശ്രീരാമദേവനെ കണ്ട ജടായു മരിക്കുന്നു എന്ന് ചരിത്രം പറയുന്നു ഒരുപാട് സങ്കടപ്പെട്ട് ശരിയൊരു കാര്യം ചെയ്യണം എന്നെ നിങ്ങൾ എടുത്തു കൊണ്ടുപോകണം ഞാനും ജ്യേഷ്ഠനും തമ്മിൽ സഹോദരനും തമ്മിൽ ഒരു കാലത്ത് സൂര്യമണ്ഡലം വരെ പറക്കുമ്പോൾ സഹോദരനായ അനിയനെ ജടായുദേവർക്ക് ചൂട് ഏൽക്കാതിരിക്കാൻ ഞാൻ മുകളിൽ പറക്കുകയും സൂര്യദേവരുടെ കിരണങ്ങൾ പെട്ട എൻ്റെ ചിറകുകളെല്ലാം കരിഞ്ഞു പോയിരിക്കുന്നു നിങ്ങൾ എന്നെ എടുത്തുകൊണ്ടുപോയി സാഗരത്തിൽ കൊണ്ടുപോയി മുക്കി എല്ലാവരും ശ്രീരാമ രാമ രാമ എന്ന് മന്ത്രം ജപിക്കുവാൻ പറയുന്നു അതേപ്രകാരം ചെയ്തപ്പോൾ പോയ ചിറകുകളെല്ലാം നൂതനമായി മുളച്ചു മുളച്ചു വരുന്നു ഇതൊരു അത്ഭുതമായി എല്ലാവർക്കും അവിടെ തോന്നുന്നു ശ്രീരാമനാമത്തിൻ്റെ അത്ഭുതം എല്ലാവരും നേരിട്ട് കാണുന്നു സമ്പാദി പറന്നു ചെന്ന സീതാദേവി ലങ്കാരാജ്യത്തിൽ ശിംശുവ മുഷ്ടച്ചൂട്ടിൽ അശോകവനത്തിൽ ഇരിക്കുന്നുണ്ട് എന്ന് തിരിച്ചു വന്ന് ഇവരുടെ കാര്യങ്ങൾ പറയുന്നു ഇതാണ് നിങ്ങൾക്ക് സമ്പാദിക്കാൻ സമ്പാദ്യമായ കാര്യമെന്ന് സ്വാമിയെ ഓർമ്മിപ്പിക്കണമെന്നും പ്രത്യേകം പറഞ്ഞ് നിങ്ങൾ എല്ലാവരും അവിടെ പോകുന്ന ലഘുവായ കാര്യമാണ് എന്ന് വിചാരിക്കരുത് രാഹസന്മാരുടെ രാജ്യമാണ് ശക്തനായ ഒരുത്തൻ മാത്രം പോയി സീതാദേവിയെ കണ്ട കാര്യങ്ങളെല്ലാം ബോധിപ്പിച്ച് മടങ്ങി വരാമെന്ന് പറയുന്നു സമ്പാദി പറന്നു പോകുന്നു ഇനി ആരാണ് സാഗരതരണം ചെയ്യുക നൂറ് യോജനയാണ് എന്ന് ആലോചിക്കുമ്പോൾ എല്ലാവരും 10 യോജന 20 യോജന 30 യോജന ചാടാം അങ്കദൻ ഞാൻ അങ്ങോട്ട് ചാടാം അങ്ങോട്ട് ചാടുവാൻ സാധ്യമല്ല എന്ന് പറയുന്നു ഹനുമാൻ
ഒന്നുമുണ്ടാതിരിക്കുന്നു. ശാംഭുവാൻ ഹനുമാൻ നീയാണ് സീതാദേവിയെ കാണാൻ പോകേണ്ടയാൾ. ശ്രീരാമസ്വാമി നിന്റെ കയ്യിലാണ് മുദ്ര മുതൽ ഉപദേശവാർത്തകളെല്ലാം പറഞ്ഞിരിക്കുന്നത്. കൂടാതെ രാമാവതാര കാലത്ത് നിനക്കാണ് കീർത്തി എന്ന് പറഞ്ഞ് ഹനുമാന്റെ മൗഢ്യം മനസ്സിലാക്കിയ ജാംബവൻ ഹനുമാന്റെ ചരിത്രമെല്ലാം പറയുന്നു. നീ മൂന്ന് മാതാവിനും മൂന്ന് പിതാവിനും മേൽ സന്തതിയാണ്. മഹേശ്വര മാരുതകേശരി സാംഭവി സദാഗതി അഞ്ജന എന്നുള്ള മൂന്ന് മാതാപിതാക്കൾക്ക് നീ ഏകപുത്രനാണ്. ചരിത്രം മുഴുവൻ കേട്ടപ്പോൾ ഓ ശക്തി ഹനുമാൻ വന്ന് ലങ്കയെ ഞാൻ വേണമെന്ന് വന്നാൽ കയ്യിൽ എടുത്തുകൊണ്ട് വരുന്ന ശക്തനാണെന്ന് പറഞ്ഞ് അതിവേഗം ശരീരം വളർത്തി ഉയർന്ന് പറന്നു പോകുന്നു. അവിടെ പോകുന്ന മാർഗത്തിൽ മൈനാഗമം തടുത്ത് നിന്റെ പിതാവ് വായുദേവനാണ് എന്നെ രക്ഷിച്ചത്, ഇവിടെ ഇരുന്ന് ഫലവൃക്കങ്ങളെ ഭക്ഷിച്ച് നീ പോകുമെന്ന് പറയുന്നു. ഞാൻ സീതാദേവി അന്വേഷിച്ച് പോവുകയാണ്, വരുന്ന സമയത്തിലെല്ലാം സ്വീകരിക്കാമെന്ന് പറഞ്ഞ് അങ്ങോട്ട് കടക്കുന്നു. ഛായാഗ്രഹിണി വരുന്നു, ഗ്രഹം ചെയ്യുന്നു. സുരസ വരുന്നു, അവളുടെ വായുമാർഗമായി പോയി ചെവിമാർഗമായി പുറത്തേക്ക് വന്ന്. ഇതെല്ലാം ദേവന്മാർ ഹനുമാനെ പരീക്ഷിക്കാൻ വിട്ടവരായിരുന്നു. അങ്ങോട്ട് കടക്കുന്നു, ലങ്കയിൽ നിന്ന് ഹനുമാൻ നോക്കുന്നു. അപ്പോൾ ഹനുമാനൊരു ശ്ലോകം പറയുന്നുണ്ട്. കറങ്കുകാൽ പുക കതിരവനൊളി പുക മറലി അറമ്പുകാമലി അഴിയും ഇപ്പതിയൻ്റെ അയർത്തേൻ. ലങ്കാരാജ്യത്തിൽ എല്ലാവർക്കും സന്തോഷം, എല്ലാവരും ആടുനർ പാടുനറായിൽ എല്ലാവരും നൃത്തം ചെയ്യുന്നവരും അതുപോലെ തന്നെ സന്തോഷിച്ച് കളിക്കുന്നവരും ജോലി ചെയ്യുന്നവരും എല്ലാവർക്കും സന്തോഷമാണ്. അവിടെ ദുഃഖം എന്നുള്ള അവസ്ഥ ലങ്കയിൽ കാണുവാനില്ല. ഇതാണോ ലങ്കാരാജ്യം? എന്നിരുന്നാലും ശരി, ധർമ്മം ഇല്ലാത്തത് കൊണ്ട് അഴിയും ഈ പതിയൻ്റെ നയർത്തേൻ. ഈ പട്ടണം, ഈ ലങ്കാരാജ്യം ഉടനെ നശിക്കും, യാതൊരു സംശയമില്ല എന്ന് പറഞ്ഞ് രാവണൻ്റെ ഗോപുരദ്വാരം കടക്കുവാൻ ഉദ്യമിക്കുമ്പോൾ ലങ്കാശ്രീ ലങ്കാലക്ഷ്മി ഹനുമാനെ തടയുന്നു. ഹനുമാൻ പറയുന്നു, എട്ടുത്തോളായി നാല് മുഖത്തായി ഉലകേഴും കട്ടിച്ചോരങ്കാവന നിറത്തായി ചുഴൽ കണ്ണായി ചുവന്ന കണ്ണുകളോടുകൂടിയും നീ വായതിർന്ന് എട്ട് തോളുകളോടുകൂടിയും നീ വന്നിരിക്കുന്നല്ലോ. എന്നെ നീ തടഞ്ഞാൽ നിനക്കത് മോശമായ ഞാൻ വിചാരിച്ച കാര്യം നിറവേറ്റിയിരിക്കുമെന്ന് പറയുന്നു. ലങ്കാലക്ഷ്മി തടയുന്നു, ഇടതുകരം കൊണ്ട് ഒരടിയടിക്കുന്നു. ഉടനെ ലങ്കാലക്ഷ്മി ശാപമോചനം വന്ന് ഹനുമാ നീ ഉദ്ദേശിച്ച മാതിരി കാര്യങ്ങളെല്ലാം ശുഭമായി ഭവിക്കും എന്ന് പറഞ്ഞ് ആഗ്രഹിച്ചു പോകുന്നു. കോട്ടക്കുള്ളിൽ കടന്ന ഏഴ് കോട്ടവാതിൽ കടന്ന ഹനുമാൻ കാണുന്നു, എല്ലാവരും ജാഗ്രരൂപരായിരിക്കുന്നു. സീതയെ അന്വേഷിക്കാൻ യാതൊരു മാർഗവുമില്ല. ഉടനെ വിഞ്ചമന്ത്രം ജപിച്ച് അവിടെ മതിൽ സ്ഥാപിക്കുന്നു. എല്ലാവരും ഉറങ്ങുന്നു. കുംഭകർണ ആരെയും കാണുന്നു. ഓഹോ, സാമുദ്രികാലക്ഷണം അറിയുന്ന കുംഭകർണൻ ഹനുമാൻ കുംഭകർണനെ കണ്ട് ആറുമാസം ഉറക്കമില്ലാത്ത അവസ്ഥയാണ്. ഇതോ വിഭീഷണനെ കാണുന്നു, വിഭീഷണൻ സ്വാമിയുടെ ഭക്തനായി ഉടനെ വരും. ഇന്ദ്രിയത്തിനെ കാണുന്നു, രാവണന്റെ ശക്തിയെല്ലാം ദേഹം രാവണനും ദേഹി ഇന്ദ്രിയത്വമാണ്. ലക്ഷ്മണസ്വാമിയായി യുദ്ധം ചെയ്യുന്നത്, അനേക ദിവസം യുദ്ധം ചെയ്യുന്നത് നമുക്ക് കാണാം. രാവണൻ്റെ അടുത്ത് പോകുന്നു, മണ്ഡോദരിയെ കണ്ട് സീതാദേവി എന്ന് സംശയിക്കുന്നു. അവൾ ഉറക്കത്തിൽ പല പല കാര്യങ്ങൾ പറയുന്നത് കണ്ട് അവൾക്ക് വൈദ്യവ്യ ദുഃഖമുടനെ വരുമെന്ന് ഹനുമാൻ വിചാരിച്ച് രാവണനെ കണ്ട് ഇപ്പോതി ഇവനെ ഞാൻ നിഗ്രഹം ചെയ്യട്ടയോ, വേണ്ട സ്വാമിയുടെ വില്ലിനെ അതൊരു കുറവായിരിക്കുമെന്ന് പറഞ്ഞ് തേടി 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 അവസാനം ശിവസവൃഷത്തിൻ്റെ ഉപരിയിൽ പോയിരിക്കുന്നു. അവിടെ നിന്ന് സീതാദേവി ഒരു സ്ത്രീ ഇരിക്കുന്നത് കാണുന്നു, നാലു ഭാഗത്തിൻ്റെ ആശ സ്ത്രീകളെയും കാണുന്നു.
രാവണൻ സീതയെ വശീകരിക്കുവാൻ വേണ്ടി അവിടെ വന്നു ചേരുന്നു. പല പല വാർത്തകൾ പറയുന്നു. അവസാനം സീതാദേവി അവിടെ ഉണ്ടായ വള്ളിയെ പിടിച്ച് ഗളത്തിൽ കെട്ടി കണ്ടതാണത്തിൽ ചുറ്റി മരിക്കുവാൻ ഉദ്യമിക്കുന്നു. ഉടനെ ഹനുമാൻ വള്ളിയെ കടിച്ചു മുറിച്ച് ശ്രീരാമ രാമ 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 ശ്രീരാമ രാമ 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 ശ്രീരാമ രാമ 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 കൊടിയവിടായി കൊടിയവിടായി ഇത് ഈ പ്രവണത ആത്മഹത്യ എന്നുള്ള വിചാരം ഉപേക്ഷിക്കണമേ ഉപേക്ഷിക്കണേ എന്ന് പറയുന്ന കാലിൽ വീണ ചന്താമരയിൽ വീറ്റിരിക്കും ദൈവക്കൽപ്പിൻ തിരുമകളെ താമരതി അധിവസിക്കുന്ന ഹേ ലക്ഷ്മീദേവിയെ ഇതോ ഞാൻ ശ്രീരാമദൂതനാണ് എൻ്റെ അടുത്ത് രഹസ്യവാർത്തകളുമുണ്ട് അടയാളങ്ങളുമുണ്ട് എന്ന് പറഞ്ഞ് നമസ്കരിക്കുന്നു നിങ്ങൾക്ക്.